हेलो गाइस वेलकम बैक इन ई वीडियो निप मुन का इन नाम वीडियो ना संसा इंस्टग्राम अकंट फेसबुक अकंट सोशल मीडिया अकंट अब नम्बे बैंक अकंट ऑनल सर्वीस यूस मतलब अकंटे एने स्कैमेस हाक अब निधि चल क्यों अब श्रद्धि अकंट सेफी वू अलग क्यों याद मनस्यम इंस्टग्राम अकंटे फेसबुक अकंटे अगर ऑनल सर्वीस अकंटाने हाकिंग पल विधम अब फिशिंग और हाकिंग टेक्निक अब आक्चल फिशिंग नमु हाकिंग कूटा पाला अदर स्कैमर्सी मेतड मात्र अदर टाइप ऑफ अटाक अल स्विचिंग अटाक मतटमें अल क्लिक जैकिंग अगर और डिफरेंट डिफरेंट मेथड्स कॉमनली यूस मेथड्स अल फिशिंग मेथड अब नम्मल्टे अकाउंट हैक करने फिशिंग वे नम्मल्टे अकाउंट हैक करने नम्मल्टे इंफॉर्मेशन नम्मल कोडुक्कणम अदाण फिशिंग मेथड नमुक्क ओरु अवर ओरु चूंडयिल कोलत्तिट्ट ओरु एरर इट्टु तरुन्नु नम्मल अतिल नम्मल्टे मिस्टेक कोंड नम्मल पोयिट्ट अतिल कोत्तुकयाणेंकिल अप्पो मात्रमे अवर्क्क अतु हैक चेय्यान साधिक्कू ई फिशिंग अटाक एंगने चेय्युन्नतेन्नु वच्चु कझिञ्ञाल ओन्निरिक्कल नमुक्क नम्मल्टे डैरक्ट मेसेजेस वळि അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ വഴി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് ഓരോ ലിങ്ക് അയക്കുക ചെയ്യുന്നത് ആ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ഇൻഫർമേഷൻ നമ്മൾ തന്നെ അതിൽ എൻ്റർ ചെയ്തു കൊടുക്കും അങ്ങനെയാണ് അവർക്ക് നമ്മളുടെ ഡാറ്റ കിട്ടുന്നത് അതാണ് ഒരു ടൈപ്പ് ഓഫ് മെത്തേഡ് ഇപ്പോ റീസെന്റ്ലി ആയിട്ട് ഏറ്റവും കൂടുതൽ ഹാക്ക് ചെയ്യപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് ആണ് കാരണം കൂടുതൽ ആളുകൾ അതിൽ ആക്റ്റീവ് ആണ് തുടങ്ങിയത് കാരണം ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരികയാണ് ഓക്കെ വെരിഫിക്കേഷൻ ബാഡ്ജ് അതായത് ബ്ലൂ ടിക്ക് നിങ്ങൾ അക്കൗണ്ട് എലിജിബിൾ ആണ് അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് കണ്ടിന്യൂ ഇത് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ബ്ലൂ ടിക്ക് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഒരു കാരണവശാലും അവർ നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് തരില്ല നമ്പർ 1 നമ്പർ 2 ശരിക്കും ബ്ലൂ ടിക്ക് എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക അത് നമുക്ക് സാധാരണ ജനങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഒന്നും യൂസ് ചെയ്യാനും വേണ്ടിയിട്ടല്ല അതായത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ നമുക്ക് പബ്ലിക് ഫിഗേഴ്സ് ഉണ്ട് ഇപ്പോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ഇങ്ങനെയുള്ള ആളുകൾ ഇവർക്കൊക്കെ ഒരുപാട് ഫാൻ പേജസ് ഉണ്ടാവും ഈ ഫാൻ പേജസിൽ നിന്ന് അവരുടെ ഡയറക്റ്റ് അവർ നേരിട്ട് നമ്മളായിട്ട് സംവദിക്കുന്ന പേജ് ഏതാണോ ആ പേജ് ഏതാണെന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ബ്ലൂ ടിക്ക് അപ്പോൾ ബ്ലൂ ടിക്ക് ആ വെരിഫിക്കേഷൻ കിട്ടണമെങ്കിൽ തന്നെ അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട് നിങ്ങൾക്ക് ഒരു മെസ്സേജ് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ എവിടെ തന്നെ നിങ്ങൾക്ക് ഇത് എലിജിബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ മെസ്സേജ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇനി അതുമല്ല ഇമെയിലായിട്ടും വരുന്നുണ്ട് അപ്പോൾ ഇമെയിലായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു കാരണവശാലും അവർ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരില്ല നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യണം രണ്ട് അങ്ങനെ വന്നാൽ മെസ്സേജ് വന്നാൽ ആ മെസ്സേജ് ഫേക്ക് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക അതിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് കാണും ഒരിക്കലും ആ ലിങ്ക് ഇപ്പം നിങ്ങൾ ഇമെയിൽ വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ഹിയർ എന്ന് പറയുന്ന ഒരു ബട്ടൺ ആയിരിക്കും കാണും ഓക്കെ ഈ ഇമെയിൽ ഒന്ന് നോക്കൂ ഇത് ഇൻസ്റ്റാഗ്രാം സ്കാമേഴ്സ് അയച്ച ഒരു ഇമെയിലാണ് ഈ ഇമെയിൽ നിങ്ങൾക്ക് കാണാം ഓക്കെ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത് ഇൻസ്റ്റാഗ്രാം വെരിഫിക്കേഷനും വേണ്ടി എലിജിബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു മെയിൽ തന്നെ ഇതിൻ്റെ താഴോട്ടുണ്ട് എന്നിട്ട് ഇതിൽ താഴെ പറയുന്നത് ക്ലിക്ക് ഹിയർ അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ എൻ്റെ അടുത്ത് വെരിഫൈ ചെയ്യാനാണ് ക്ലിക്ക് ഫോർ കണ്ടിന്യൂ പക്ഷേ നമ്മളവിടെ ക്ലിക്ക് ചെയ്യരുത് ഇനി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് നേരെ റീഡയറക്റ്റ് ആയിട്ട് പോകുന്നത് വേറെ ഒരു വെബ്സൈറ്റിലോട്ടാണ് ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് മുകളിലൊന്ന് നോക്കൂ അഡ്രസ് ബാറിൽ ഇൻസ്റ്റാഗ്രാമിന് 2M വരുന്നുണ്ട് അവിടെ തന്നെ റോങ് 2 ഈ ഇൻസ്റ്റാഗ്രാമിന് കൊടുത്തേക്കുന്ന സബ് ഡൊമൈൻ ആണ് മെയിൻ ഡൊമൈൻ അല്ല അത് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗം നെറ്റ്
എന്ന് പറഞ്ഞ് വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഡൊമൈൻ വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഡോട്ട് നെറ്റ് ആണ് ഇപ്പൊ ഡോട്ട് കോം എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ ഇവിടെ ഈ വന്നിരിക്കുന്ന ഇത് കംപ്ലീറ്റ് റോങ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ അഡ്രസ്സേ തെറ്റാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇൻസ്റ്റഗ്രാമെന്നോ ഫേസ്ബുക്കെന്നോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് ഇൻസ്റ്റഗ്രാം ഡോട്ട് കോം അല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഡോട്ട് കോം ആയിരിക്കും അതിൻ്റെ ഡൊമൈൻ. ഇപ്പോൾ ഈ ഇമെയിൽ ഒരു ജിമെയിലിൽ നിന്നാണ് വന്നത്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങളുടെ മൊബൈലിലാണ് ഇമെയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ സി ഡീറ്റെയിൽസ് അല്ലെങ്കിൽ മോർ ഡീറ്റെയിൽസ് എന്നുള്ള ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിലിൻ്റെ അഡ്രസ്സിൻ്റെ താഴെയുള്ള ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏത് ഇമെയിൽ അഡ്രസ്സിനാണ് വന്നതെന്ന് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലിങ്ക് വന്നു കഴിഞ്ഞാൽ ആ ലിങ്കിനകത്ത് കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് എന്താണെന്ന് നോക്കാം. ഇൻസ്റ്റഗ്രാം ഡോട്ട് കോം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഡോട്ട് കോം എന്ന് വരുന്നുണ്ടോ നോക്കുക. ആ ഫേസ്ബുക്ക് ഡോട്ട് കോം അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരു ചെരിഞ്ഞ വര വരുന്നത്, അതായത് ഫോർവേഡ് സ്ലാഷ്. അതിനുശേഷം ആയിരിക്കും അവരുടെ പൂർണ്ണ ലിങ്ക് വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ളതെന്ന് ഒന്ന് അവർ നിങ്ങളെ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യില്ല. നിങ്ങൾക്ക് അവർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇമെയിലാണ് വരിക. ഇനി ഇമെയിൽ വരുമ്പോൾ ഇമെയിൽ അഡ്രസ്സ് എപ്പോഴും അറ്റ് ഇൻസ്റ്റഗ്രാം ഡോട്ട് കോം, അതല്ലാന്നുണ്ടെങ്കിൽ അറ്റ് ഫേസ്ബുക്ക് ഡോട്ട് കോം എന്നായിരിക്കും. അതിൻ്റെ എക്സാമ്പിളും നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇമെയിലുകളിലൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഇനി ക്ലിക്ക് ചെയ്താൽ അവർ നേരെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ ഇതാ ഇപ്പം ഈ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഒരു സൈറ്റിലോട്ട് കൊണ്ടുപോകും. മുകളിലെ അഡ്രസ്സ് റോങ് ആണ്, അഡ്രസ്സ് ബാറിൽ കാണുന്ന അഡ്രസ്സ് റോങ് ആണ്. എന്നാലും നിങ്ങൾ അവിടെ ഒരു കാരണവശാലും താഴെ ബാക്കി അതിന് മുകളിലത്തെ അഡ്രസ്സ് റോങ് ആണെന്നുണ്ടെങ്കിലും താഴെ കാണിക്കുന്നത് ഇൻസ്റ്റഗ്രാം എന്നും അതിൻ്റെ യൂസർ ഐ ഡി പാസ്വേഡ് അടിക്കാനാണ്. നിങ്ങളിവിടെ യൂസർ ഐ ഡി പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നതോടുകൂടി സ്കാമർക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടും. അത് വെച്ചിട്ടാണ് അവർ ലോഗിൻ ചെയ്യുന്നതും നിങ്ങളുടെ പാസ്വേഡ് മാറ്റുന്നതും പിന്നെ നിങ്ങളോട് ഹാക്ക് ചെയ്തു എന്ന് പറയുന്നതൊക്കെ. ശരിക്ക് ഇവരൊന്നും ഹാക്കേഴ്സ് പോലും വിളിക്കാൻ പറ്റില്ല, ജസ്റ്റ് സ്കാമേഴ്സ് അത്ര പറയാൻ പറ്റുമോ? രണ്ട്, ഫേസ്ബുക്കിലും മറ്റും നിങ്ങൾക്ക് വരുന്ന മെസ്സേജസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചിലപ്പോൾ ചില കണ്ടീഷൻസ് അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ്, ഇപ്പോൾ ഇതാ ഈ മെസ്സേജ് ഒന്ന് നോക്കൂ. ഈ മെസ്സേജിൽ നിങ്ങൾ കാണുന്നത് വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു മെസ്സേജാണ്. വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് വന്ന മെസ്സേജാണെന്ന് കരുതി ഒരു കാരണവശാലും അത് വിശ്വസിക്കരുത്. അത് ആരുടെങ്കിലും ഒരു അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട്, വെരിഫൈഡ് ആയിട്ടുള്ള ആരുടെങ്കിലും ഒരാളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട് അവർ ചെയ്താണെങ്കിൽ, സോ ഒന്ന് ഒരു കാരണവശാലും അവർ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യില്ല, ഇമെയിലേ വരുള്ളൂ. ഇനി അവർ നിങ്ങളായിട്ട് വല്ല ഇമെയിൽ കോൺവെർസേഷനോ മറ്റോ ചെയ്യുന്നുണ്ടോ, അതായത് ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ സെറ്റിങ്സിൽ പോവുക. താഴെ കാണാം ഇമെയിൽസ്. ഈ ഇമെയിൽസിനകത്താണ് എന്തെങ്കിലും കോൺവെർസേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ കാണിക്കും, അതിനകത്ത് കാണിക്കും. അതാണ് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനുള്ളൊരു മാർഗം. ഇനി രണ്ടാമത്തെ കാര്യം, അഥവാ നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് വേണം, നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊന്ന് ശ്രമിക്കണം ബ്ലൂ ടിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ കാണാം. ഈ അക്കൗണ്ട് വെരിഫിക്കേഷനകത്ത് പോയിട്ട് റിക്വസ്റ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ എപ്പോഴും നമ്മളുടെ പാസ്വേഡ് അല്ലെങ്കിൽ ഇൻകേസ് ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് നിങ്ങളുടെ പാസ്വേഡ് കിട്ടി അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും നിങ്ങളുടെ പാസ്വേഡ് കിട്ടി, നിങ്ങളുടെ യൂസർ ഐ ഡി പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ അത് അറിഞ്ഞാലും നിങ്ങളുടെ അക്കൗണ്ട് സെക്യൂർഡ് ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി എന്ന് കാണാം. ഈ സെക്യൂരിറ്റി എന്ന് കാണുന്നതിനകത്ത് നിങ്ങൾ ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എന്ന് കാണാം. അതിനകത്ത് പോയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ സെറ്റ് ചെയ്ത് വെക്കുക. ആര് എപ്പോൾ എവിടെ നിന്നിട്ട് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാൻ ട്രൈ ചെയ്താലും നിങ്ങൾക്കൊരു ഒ ടി പി അല്ലെങ്കിൽ ഒരു കോഡ് വരും. ആ കോഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം എന്നൊരു കോഡോ മറ്റോ വരുവാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക ആരോ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്ന്. ഇങ്ങനെ നിങ്ങൾക്ക് ജിമെയിൽ ആയിക്കോട്ടെ ഇമെയിൽ സർവീസസിനെല്ലാം തന്നെ നിങ്ങൾക്ക് ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ ഉണ്ട്. അതുപോലെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് അക്കൗണ്ട്, ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇങ്ങനെ ഏത് അക്കൗണ്ട് ആണെങ്കിലും എപ്പോഴും ഇമെയിൽ അഡ്രസ്സ് അതിൽ ലിങ്ക് ചെയ്ത് വെക്കുക. ഇമെയിൽ അഡ്രസ്സ് ലിങ്ക് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ്
ഇതിന്റെ ഐ പി അഡ്രസ് അല്ലെങ്കിൽ ഇതിന്റെ മാക് അഡ്രസ് ഒക്കെ അതിൽ അവർ അവിടെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് അല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് ഇമെയിൽ വരും, ആ ഇങ്ങനൊരിത് അറ്റംപ്റ്റ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളല്ല ലോഗിൻ ചെയ്തതെന്നുണ്ടെങ്കിൽ ആ മൊമെന്റിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിനെ റിജക്റ്റ് ചെയ്യാൻ പറ്റും. അവിടുന്ന് നോട്ട് മീ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലിങ്ക് ആയിരിക്കും, അത് അതിലെന്താണോ മെൻഷൻ ചെയ്തേക്കുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ പാസ്വേഡ്, അതായത് ഗസ്സിങ് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടൊരു അറ്റാക്ക് ഉണ്ട്. അതായത് നമ്മൾ പാസ്വേഡ് നമ്മൾ ഇടുന്നത് വെച്ചിട്ട്, അതായത് നമ്മൾ പലരും ചിലപ്പം വണ്ടർല അല്ലെങ്കിൽ തണ്ടർവേൾഡ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറേ കീവേഡ്സ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മളുടെ പാസ്വേഡായി സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഇനിയെങ്കിലും അങ്ങനെ പാസ്വേഡ് ഇടുന്നത് നിർത്തുക. നിങ്ങളൊരു പക്ഷേ നിങ്ങൾക്ക് ഓർത്ത് വെക്കാനുള്ള എളുപ്പത്തിനായിരിക്കും നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നത്, പക്ഷേ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമാണ്. ഡാർക്ക് വെബിൽ ലക്ഷക്കണക്കിന് അങ്ങനത്തെ ഗസ്സിങ് പാസ്വേഡ്സ് അവൈലബിളാണ്. ആ പാസ്വേഡ്സ് വെച്ചിട്ട് ഒരു അതിന് ഹാക്കേഴ്സിൻ്റെ കയ്യിൽ അതിൻ്റെതായ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്ന് ഇട്ട് റൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ആവും. അതുകൊണ്ട് പാസ്വേഡ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മിനിമം 8 ക്യാരക്ടർ വേണം, 8 അല്ലെങ്കിൽ 10 മിനിമം അത്രയെങ്കിലും വെക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഇതൊക്കെ മിനിമം വേണമെന്നാണ് പറയുന്നത്. ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ. സ്പെഷ്യൽ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം സ്റ്റാർ, അതല്ലെങ്കിൽ ഐഫോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആഷ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ ക്യാരക്ടർ അതിനകത്ത് യൂസ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഒരു നമ്പർ, ഒരു ഡിജിറ്റ്, ഒന്നും നല്ല, ഇതൊക്കെ മിനിമം കൗണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര എണ്ണമാണോ ഇഷ്ടമുള്ളത് അത്രയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ വേണം നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ. ഈ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് നിങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കാതിരിക്കുക എപ്പോഴും. പിന്നെ ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് നിങ്ങളുടെ അക്കൗണ്ട് സെക്യൂർ ആക്കാൻ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പാസ്വേഡ്. രണ്ടാമത്തെ കാര്യം, ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2-factor ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇമെയിലിൻ്റെ പാസ്വേഡും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് അല്ലെങ്കിൽ ആ ഇമെയിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഏതൊരെണ്ണത്തിൻ്റെ ആണ് പാസ്വേഡ് ആണെങ്കിലും സെപ്പറേറ്റ് വെക്കുക, ഡിഫറെൻറ്റ് പാസ്വേഡ് വെക്കുക. ഒരേ പാസ്വേഡ് ഇമെയിലിനും നിങ്ങളുടെ അത് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിനും ഒരു കാരണവശാലും നിങ്ങൾ വെക്കരുത്. നാലാമത്തെ കാര്യം, സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വെബ്സൈറ്റിൽ, അതായത് നിങ്ങൾ യൂസറെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, നമ്മളുടെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ജിമെയിലിൽ തന്നെ നിങ്ങൾക്ക് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഏതൊരെണ്ണത്തിൻ്റെ ആയിക്കോട്ടെ, അതിന് നിങ്ങൾ കൊടുക്കുന്ന സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് പബ്ലിക്കായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇങ്ങനെ വിളിച്ച് പറയരുത്. അതായത് എക്സാമ്പിൾ, കൂടുതൽ ആളുകൾ ഒന്ന് സെറ്റ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ആണ് ഫേവറേറ്റ് കളർ. ഈ ഫേവറേറ്റ് കളർ എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈവിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും നിങ്ങൾ തന്നെ ഷെയർ ചെയ്ത് വെക്കും. ഒരു സ്കാമർക്ക് ഗസ് ചെയ്തിട്ട് അടിക്കാൻ അത് മതി. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രോണപ്പ് സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ പുറത്ത് വിടാതിരിക്കുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പുറത്ത് വിടരുത്. അങ്ങനെ പുറത്ത് വിട്ടാൽ അത് നിങ്ങൾക്ക് എന്നാണ് ആപത്ത്. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ കേസ്. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ഏതെങ്കിലും വെബ്സൈറ്റ് ഒക്കെ ആയിക്കോട്ടെ, ഇനി നിങ്ങളൊരു വെബ്സൈറ്റോ മറ്റുള്ളതോ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ലിങ്ക് വന്നു ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ആമസോൺ നോക്കാം, ഒരു ആമസോണിൻ്റെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വെരിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വരുവാണെങ്കിൽ ഈ ലിങ്കിൽ amazon.com എന്ന് കാണാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ amazon.in എന്നൊക്കെ നിങ്ങൾക്ക് കാണാം. ആ ആദ്യം ഈ സ്പെല്ലിംഗ് നിങ്ങൾ കൺഫേം ചെയ്യുക, ആമസോണിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണോ. പിന്നെ ഇനി ആമസോണിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഡോട്ട് ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ഒരു പേര് വന്നതിന് ശേഷമാണോ .com, .in അല്ലെങ്കിൽ .net, .org പോലുള്ള ഡൊമൈൻ എക്സ്റ്റെൻഷൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൺഫേം ചെയ്യുക. ഡൊമൈൻ എക്സ്റ്റെൻഷൻസ് എന്താണെന്നുള്ളത് ഇതാ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം. ഈ കാണുന്നതൊക്കെ ഡൊമൈൻ എക്സ്റ്റെൻഷൻസ് പെട്ട കാര്യങ്ങളാണ്.
അപ്പം ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്ക് ഡോട്ട് കോം അതിൽ ഫേസ്ബുക്ക് എന്നുള്ളതാണ് ഡൊമൈൻ, ഇതിൽ ഇൻസ്റ്റാഗ്രാം ഡോട്ട് കോം അതിൽ ഇൻസ്റ്റാഗ്രാം എന്നുള്ളതാണ് ഡൊമൈൻ. ഇങ്ങനെയുള്ള ഡൊമൈൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പോയിട്ട് സ്കാമേഴ്സിന് വെറുതെ തല വെച്ച് കൊടുക്കാതിരിക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇടയായിട്ട് ഒരുപാട് നടന്നു വരുന്നത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നിരുന്നാലും ഇപ്പോഴും നടക്കുന്ന ഇപ്പോഴും നമ്മൾ പോയിട്ട് തല വെച്ച് കൊടുക്കുന്ന പലരും ബാങ്ക് അക്കൗണ്ട് അതിൻ്റെ ഒ ടി പി. ഇതാ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ജനറേറ്റ് ചെയ്ത ഒരു ഒ ടി പി ആണ്. ഇത് എസ് ബി ഐൻ്റെ മെസ്സേജാണ് ഒ ടി പി. ഈ മെസ്സേജിൻ്റെ താഴെ തന്നെ നിങ്ങൾ കണ്ടോ ബാങ്കിൽ നിന്നോ മറ്റോ ആരും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കില്ല നിങ്ങളുടെ ഒ ടി പി. നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ മാത്രം നിങ്ങൾ തന്നെ എടുക്കുക, നിങ്ങൾ തന്നെ ടൈപ്പ് ചെയ്യുക നിങ്ങളുടെ ഒ ടി പി, വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക, വേറൊരാൾക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ ഒരു കാരണവശാലും ഈ എ ടി എം കാർഡിൻ്റെ ഫ്രണ്ടിലുള്ള 16-digit നമ്പർ, അതിൻ്റെ എക്സ്പയറി ഡേറ്റും ബാക്കിലുള്ള 3-digit നമ്പർ, CVV കോഡ് എന്ന് പറയുന്ന ഈ 3 കാര്യങ്ങൾ ഒന്നിച്ച് ഒരാൾക്ക് കൊടുക്കരുത് ഒരു കാരണവശാലും. അത് കൊടുത്താൽ പല സ്ഥലത്തും നമുക്കത് യൂസ് ചെയ്യാം. ഇപ്പോൾ ചില വെബ്സൈറ്റുകളിൽ എക്സാമ്പിള് ഗോഡാഡി, ഗോഡാഡിയിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഡൊമൈൻ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ CVV കോഡ് മാത്രം മതി, അതിന് ഒ ടി പി ഒന്നും വരില്ല. അതിന് ഒ ടി പി ജനറേറ്റ് ചെയ്യാത്ത വെബ്സൈറ്റുകളും ഉണ്ട്, അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ വരുന്ന മറ്റൊരു മെയിലാണ് കോപ്പിറൈറ്റ് വയലേഷൻ എന്ന് പറഞ്ഞിട്ട്. ഒന്ന് മനസ്സിലാക്കുക, കോപ്പിറൈറ്റ് വയലേഷൻ്റെ ഇമെയിൽ നിങ്ങൾക്ക് വരിക യൂട്യൂബിൽ നിന്ന് മാത്രമാണ്. യൂട്യൂബിൽ നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു യൂട്യൂബ് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ യൂസ് ചെയ്ത വീഡിയോയോ മറ്റോ അതിനവർ കോപ്പിറൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് നിങ്ങൾക്ക് അതിന് വരും വയലേഷൻ. ആ വയലേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇമെയിൽ വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് യൂട്യൂബിൽ നിങ്ങളുടെ മാനേജ് വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ആ വീഡിയോൻ്റെ നേരെ നിങ്ങൾക്ക് കാണാം, അവിടെ അതിനുള്ള ആ ഒരു മാർക്കും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് അതിലും പെടാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഉണർത്താനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐ ഡി ഇതിലുണ്ട്, ഇനി അതുമല്ല എൻ്റെ ഈ യൂട്യൂബ് വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനതിന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഈ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.